ഈ ഒരു പാലപ്പം ചുടുമ്പോൾ നല്ല ക്രിസ്പിയാണ് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വരും ഹായ് ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ ഷാനി വെൽക്കം ബാക്ക് ടു ഡോക്ടർ ഷാനീസ് കിച്ചൻ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മൾ സാധാരണ വീടുകളിൽ അപ്പവും ദോശയും ഒക്കെ തയ്യാറാക്കാറുണ്ട് അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മൾ അരി അരച്ചും അരിപ്പൊടി ഉപയോഗിച്ചുമൊക്കെയാണ് പാലപ്പം തയ്യാറാക്കുന്നത് എന്നാൽ ഇന്ന് ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് ഈസി ആയിട്ട് ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് നമ്മൾ സാധാരണ മുഴുവൻ ഗോതമ്പ് മേടിച്ച് ഉണക്കി പൊടിച്ചെടുത്തതാണ് വീട്ടിൽ പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടിയാണ് നിങ്ങളുടെ കയ്യിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പാണ് 2 കപ്പ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള മെഷറിംഗ് കപ്പിന് 250 ml മെഷറിംഗ് കപ്പാണ് ഇതിന് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ് അതോടൊപ്പം തന്നെ 1 കപ്പ് വേവിച്ച ചോറ് നമുക്കിതിലേക്ക് ചേർക്കണം ചോറ് നിങ്ങൾക്ക് ഏത് അരിയുടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ കുത്തരിയുടെ ചോറാണ് മാവ് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി ഇടുന്നതിന് മുൻപ് നമുക്കിതിലേക്ക് 1 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം നമ്മൾ ഗോതമ്പ് പൊടി നേരിട്ട് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ആ മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ അത് പറ്റിപ്പിടിക്കും നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് സാധിക്കില്ല അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വെള്ളം 1 കപ്പാണ് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം 1.5 കപ്പ് വെള്ളം ചേർക്കാവുന്നതാണ് ഈ ഒരു വെള്ളം എടുക്കുന്ന സമയത്ത് ചെറു ചൂട് വേണം എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അരഞ്ഞു കിട്ടുകയുള്ളൂ ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചോറും തേങ്ങയും ഗോതമ്പ് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ എല്ലാം ഒരേ മെഷറിംഗ് കപ്പിൽ തന്നെയാണ് അളന്നെടുത്തിരിക്കുന്നത് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ് ഉപയോഗിച്ച് മെഷർമെൻറ്റ്സ് എടുക്കാവുന്നതാണ് ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം അപ്പോൾ നിങ്ങൾ മിക്സിയുടെ വലിയ ജാറാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബാറ്റർ മുഴുവനായിട്ട് ഒറ്റ ട്രിപ്പിന് തന്നെ അരച്ചെടുക്കാം അപ്പോൾ ഞാനിത് 3/4 ഭാഗത്തോളം മാത്രമാണ് ഗോതമ്പ് പൊടി ആദ്യമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ എല്ലാം ഒന്ന് അരഞ്ഞതിന് ശേഷം ബാക്കി ഗോതമ്പ് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ സാധാരണ പാലപ്പം തയ്യാറാക്കുന്ന സമയത്ത് പാലപ്പത്തിന് ചെറിയൊരു മധുരം വേണം എങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഈ ഒരു പഞ്ചസാര തികച്ചും ഓപ്ഷണലാണ് അപ്പോൾ നിങ്ങൾ ഡയബറ്റിക് ഒക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ് അല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരല്പം മധുരം ഉള്ളതാണ് എപ്പോഴും നല്ല ടേസ്റ്റ് അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂണാണ് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം നമുക്ക് മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂണിൽ താഴെ മാത്രമാണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിരിക്കുന്നത് ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നമുക്ക് 2 രീതിയിൽ തയ്യാറാക്കാൻ പറ്റും ഒന്ന് നമുക്ക് ഇൻസ്റ്റൻറ്റ് അപ്പമായിട്ടും അല്ലായെങ്കിൽ സാധാരണ നമ്മൾ അരി അരച്ച് വെച്ച് രാത്രി വെച്ചതിന് ശേഷം ഓവർനൈറ്റ് വെക്കുക രാവിലെ നമുക്ക് എണീക്കുമ്പോൾ അപ്പം ചുട്ടെടുക്കാം ഇന്ന് ഞാൻ കാണിക്കുന്നത് ആ ഒരു മെത്തേഡിലാണ് ഞാനിതിലേക്ക് 1/2 ടീസ്പൂണിൽ താഴെ മാത്രമാണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിരിക്കുന്നത് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ തരിയുള്ള ഡ്രൈ ഈസ്റ്റാണ് ഉള്ളതെങ്കിൽ അതൊരല്പം ചെറു ചൂടുവെള്ളത്തിൽ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റോളം ഒന്ന് പൊങ്ങി കിട്ടുന്നതിനായിട്ട് മാറ്റിവെക്കുക അതിനുശേഷം ഈ മിക്സിലേക്ക് ചേർത്താൽ മതി ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു മാവിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കാം ഇത്രയുമാണ് നമുക്ക് ഈ ഒരു അപ്പം തയ്യാറാക്കുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം ഇപ്പോൾ ദാ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് ഇത് ഏകദേശം ഒരു 3/4 ഭാഗത്തോളം മാത്രം ഈ ബൗളിലേക്ക് ഒഴിച്ചാൽ മതി ബാക്കിയുള്ള മാവിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കൂടി ഇട്ടിട്ട് മുഴുവനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം
ബാക്കിയുള്ള കുറച്ച് മാവിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന ഗോതമ്പ് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് മാവ് അരക്കുന്നതിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടിക്ക് അനുസരിച്ച് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതും നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ രണ്ട് ട്രിപ്പ് ബാറ്ററും ഞാനിത് മുഴുവനായിട്ടും അരച്ചൊഴിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ ബാറ്ററിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാൻ നോക്കിയപ്പോൾ അത് നല്ല തിക്കായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തു. ഇപ്പോൾ ടോട്ടൽ ഞാൻ ഇതിലേക്ക് എടുത്തിരുന്ന വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 2.5 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ഓരോരുത്തരുടെയും ഗോതമ്പ് പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പാലപ്പം കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നല്ലത്. നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി നമുക്ക് അരച്ചെടുത്ത ബാറ്റർ നന്നായിട്ട് ഒരു സ്പൂണോ വിസ്കോ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിന്നിവിടെ ഇത് ഓവർനൈറ്റ് ഫെർമെൻ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് രാവിലെയാണ് അപ്പം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പി ആയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് റെസിപ്പി ആയിട്ടാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ഒരു 1.5 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇതിലേക്ക് ചേർക്കണം. ഈസ്റ്റിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. അപ്പോൾ മിക്ക വീഡിയോയിലും ഇൻസ്റ്റൻറ്റ് റെസിപ്പീസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഈസ്റ്റ് ആരോഗ്യത്തിന് ഹാനികരമാണല്ലേ എന്ന്. എപ്പോഴും നമ്മൾ അമിതമായ അളവിൽ ഈസ്റ്റ് ഉപയോഗിച്ചുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഇൻസ്റ്റൻറ്റ് റെസിപ്പീസ് അല്ല തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള അപ്പത്തിൻ്റെയൊക്കെ മാവ് തയ്യാറാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈസ്റ്റ് ഉപയോഗിക്കാതെ ഇതിൽ നിന്നും ഒരല്പം പുളിപ്പെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇത് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം അപ്പം ചുട്ട് ബാക്കി വരുന്ന മാവ് ഒരല്പം എടുത്തൊരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈസ്റ്റ് ചേർക്കാതെ ആ പുളിമാവ് ഉപയോഗിച്ച് തന്നെ അടുത്ത ദിവസം അപ്പം തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നീട് കൂടുതലായിട്ട് ഈസ്റ്റ് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂണിൽ താഴെ മാത്രം ഈസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആവുന്നതുവരെ നമുക്കിതൊന്ന് അടച്ച് സൂക്ഷിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഈ മാവ് കലക്കി വെച്ചിട്ട് ഏകദേശം 3 മണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ പൊങ്ങി വന്നു. ഇപ്പോൾ ഞാൻ രാത്രി തന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് ഒരു 2-3 അപ്പം ഇപ്പം നമ്മൾ ചുട്ട് നമുക്ക് റെഡിയാക്കാം. അതിനുശേഷം നിങ്ങൾക്കിപ്പോൾ രാത്രി സമയത്ത് ചുടണ്ടായെങ്കിൽ ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഇതുപോലെ തന്നെ മുഴുവനായിട്ട് ഇങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്ന സമയത്ത് മാവ് തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് മൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. രാവിലെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പാലപ്പം തയ്യാറാക്കാം. അപ്പം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി. നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഞാനിവിടെ ഒരു 1 മുതൽ 1.5 തവി വരെ മാവാണ് കോരി ഒഴിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വെള്ളയപ്പം ചുടുന്നത് പോലെ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു ലിഡ് ഉപയോഗിച്ച് അടച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ അപ്പം സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും ഡാർക്ക് കളർ ആകണ്ടായെങ്കിൽ നിങ്ങൾക്ക് അതിന് മുന്നേ എടുക്കാവുന്നതാണ്. ഒട്ടും സ്റ്റിക്കി ഒന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ 2-3 എണ്ണം കൂടെ ചുട്ടെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് ഞാൻ മുഴുവൻ ഇപ്പോൾ ചുട്ടെടുക്കുന്നില്ല. ഇത് വീഡിയോയ്ക്ക് വേണ്ടി രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നാളെ രാവിലെ നമുക്ക് വീണ്ടും ബാക്കിയുള്ളതൊന്ന് ചുട്ട് കാണിക്കാം ഞാൻ. ഇപ്പോൾ ദാ രാവിലെയായി. ഞാൻ രാവിലെ ഏകദേശം ഒരു 7.5-8 മണി സമയത്താണ്. മാവ് കൂടുതലായിട്ടൊന്നും പുളിച്ചു പോവുകയൊന്നും ചെയ്തിട്ടില്ല, ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ തവി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബാക്കി വരുന്ന മാവുണ്ട് എങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അതിപ്പോൾ അരി അരച്ചുണ്ടാക്കുന്ന മാവാണെങ്കിലും ഗോതമ്പിൻ്റെ പൊടി കൊണ്ട് ഉപയോഗിക്കുന്നതാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ ഒരു വീറ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മൊബൈലിൽ കിട്ടുകയുള്ളൂ.
ഇപ്പോൾ ദാ നമ്മുടെ പാലപ്പം ഞാൻ മുഴുവനായിട്ട് ഇവിടെ ചുട്ടിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 15 മുതൽ 20 വരെ പാലപ്പം നമുക്ക് കിട്ടും ഈ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിക്ക്. നമ്മൾ എടുക്കുന്ന മെഷറിംഗ് കപ്പിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ഈ ഒരു ഗോതമ്പ് അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കറി കൂട്ടി കഴിക്കാനും അല്ലാതെ കഴിക്കാനും നല്ലതാണ്. പിന്നെ ഗോതമ്പ് പാലപ്പം എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നാം പാലപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണോ എന്ന്. നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇതിനായിട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അതുകൊണ്ട് തന്നെ സാധാരണ പാലപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, എങ്കിലും ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈ ഒരു പാലപ്പം ചുടുമ്പോൾ നല്ല ക്രിസ്പിയാണ്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് വരും. സോഫ്റ്റ് ആകുമ്പോൾ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ സ്റ്റേ ട്യൂൺ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ ബൈ.